വെൽക്കം ബാക്ക്. സോ ഇന്ന് നമുക്ക് ലെറ്റർ സിൻ്റെ സൗണ്ട് പഠിക്കാം. ലെറ്റർ സിന് രണ്ട് സൗണ്ടാണ് ഉള്ളത്. ഒന്ന് ഹാർഡ് സൗണ്ട്, ദാറ്റ് ഈസ് സൗണ്ട്, കെൻ്റെ സൗണ്ടാണ് വരിക, അത് മറ്റേത് എസിൻ്റെ സൗണ്ടാണ് വരിക, ദാറ്റ് ഈസ്. ലെറ്റർ സിന് രണ്ട് സൗണ്ടാണ് ഉള്ളത്, ഒന്ന് മറ്റൊന്ന് എസിൻ്റെ സൗണ്ട്, ദാറ്റ് ഈസ്. നമുക്ക് നോക്കാം അത് എപ്പോഴൊക്കെയാണ് ഏതൊക്കെ സൗണ്ടാണ് വരുന്നതെന്ന്. ഓക്കെ, സി കഴിഞ്ഞതിന് ശേഷം ഒ എ യു അല്ലെങ്കിൽ വേറെ ഏത് കോൺസണൻസ് ലെറ്റർ വന്നാലും സി പോയിട്ട് അതിൻ്റെ ഹാർഡ് സൗണ്ട്, ദാറ്റ് ഈസ് കെൻ്റെ സൗണ്ടാണ് പറയുക. ഓക്കെ, ഒ എ യു അല്ലെങ്കിൽ വേറെ ഏത് കോൺസണൻസ് സൗണ്ട് സി കഴിഞ്ഞ ഉടനെ വരികയാണെങ്കിൽ സി പോയിട്ട് അതിൻ്റെ കെൻ്റെ സൗണ്ടാണ് പറയുക, ദാറ്റ് ഈസ്. ഓക്കെ, എസിൻ്റെ സൗണ്ട് എപ്പോഴാണ് പറയാമെന്ന് വെച്ചാൽ സി കഴിഞ്ഞ ഉടനെ ഐ വന്നാൽ, അല്ലെങ്കിൽ സി കഴിഞ്ഞ ഉടനെ വൈ വന്നാൽ, അല്ലെങ്കിൽ സി കഴിഞ്ഞ ഉടനെ ഇ വന്നാൽ സി പോയിട്ട് എസിൻ്റെ സൗണ്ടാണ് എടുക്കുക, ദാറ്റ് ഈസ്. ഓക്കെ, സോ സി ഈസ് ഹാവിങ് ടു സൗണ്ട്സ്, ദാറ്റ് ഈസ് ആൻഡ്. നമുക്ക് വായിച്ചു നോക്കാം. ഓ കോപ്പ്, ആക്ട് കാറ്റ്, അപ്പ് കപ്പ്, ക്ലോക്ക്. ഇവിടെ സി കഴിഞ്ഞാൽ ഐ വന്നു കഴിഞ്ഞാൽ സി പോയിട്ട് എസ് സൗണ്ടാണ് എടുക്കുക, വൈ വന്നാലും ഇ വന്നാലും. ദിസ് ഇസ് ദ റൂൾ ഓൾവേസ്. സി സേസ് എസ് സൗണ്ട് വെൻ സി ഈസ് ഫോളോഡ് ബൈ ഐ വൈ ഒ ഇ. സോ ഇത് റൂളാണ്, ഇതിലൊരു ചേഞ്ച് ഉണ്ടാവില്ല. ഓക്കെ, ഇ ഇ വൈ ഇവിടെ എൻഡിൽ മോർ ദൻ വൺ സിലബിൾ വേർഡ് ആണെങ്കിൽ വൈ എൻഡിൽ വരുമ്പോൾ ഇൻ്റെ സൗണ്ടാണ് എടുക്കുക. ഓക്കെ, ഇ സിറ്റി, ഐ സൈക്കിൾ, ഇവിടെ ഐ സൗണ്ടാണ് എടുക്കുന്നത്. സെൽ, സിറ്റി സൈക്കിൾ സെൽ. So this is the rule here. C says S sound when it is letters is followed by I, Y, O, E. Thank you.